യുവജനോത്സവം. ഉത്സവാന്തരീക്ഷത്തിൽ ചലിക്കും ആവേശത്തിൽ യുവസാന്നിധ്യം വേദി ഒട്ടാകെ നിറയുന്നു. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൻ നൃത്തച്ചുവടിൽ അലങ്കാര വസ്ത്രത്തിൻ തിളക്കത്തിൽ ഭരതനാട്യം സർവജനത്തെ ആകർഷിച്ചു. കരഘോഷങ്ങൾ വാനിലുയർന്നു തുരുതുരെ പല നാളായിട്ടുള്ള പരിശീലനത്തിൻ്റെ മാറ്റുരയ്ക്കുന്നു. താളസംഗീത മികവോടെ സൗന്ദര്യ നടനം, ഭാവചലനം, അംഗങ്ങളാൽ ലാസ്യമോഹിനിയാട്ടം, കേരള സമ്പന്നത, കഥകളി വരവായി ഓട്ടൻ തുള്ളലുമായി യുവസംഗമവേദി കളിയും കഥയുമായി. ഉജ്ജ്വല നടനങ്ങൾ, നൃത്തത്തിൻ വകഭേദം, നാടോടി നൃത്തം, സംഘനൃത്തങ്ങൾ പലവിധം. നാടോടി നൃത്തത്തിൻ്റെ നാടൻ ശൈലിയിലൂടെ സംഘനൃത്തത്തിൻ അതിഭാവുക ചലനങ്ങൾ, തിരുവാതിരയുടെ കുളിരും താളങ്ങളും, കല്യാണമേളം തീർക്കും ഒപ്പനപ്പാട്ടിൻ രാഗം. ചട്ടയും മുണ്ടും കാതിൽ തോടയും ചാർത്തിക്കൊണ്ട് ചടുലച്ചുവടുമായി എത്തിയ മാർഗം കളി വേദിയെ ത്രസിപ്പിക്കും, സദസ്യർ ആഹ്ലാദിക്കും. ഉല്ലാസപൂർവം കേട്ടു കരഘോഷങ്ങൾ മാത്രം. നടനകലകളിൽ പ്രാവീണ്യമുള്ളോരായ വിധികർത്താക്കൾ എന്നും മുള്ളിൻ്റെ മുനകളിൽ. ശുദ്ധനർത്തനം കാലഘട്ടത്തെ മറികടന്നെത്ര വ്യത്യസ്തം, പല രീതികൾ പരീക്ഷണം. അമിത പ്രതീക്ഷയാൽ കുട്ടികൾ തളരുന്നു, അമ്മമാർ പരീക്ഷീണരാകുന്നു. മിക്കപ്പോഴും സമയപരിധിയിൽ വലയും സംഘാടകർ. ചെറിയ ചുവടുകൾ തെറ്റിയാൽ കഥ തീർന്നു, ചിരകാലത്തെ അഭ്യസനം വൃഥാവിലായി. ഇതു മത്സരവേദി, വിദ്വേഷം, കോപം, കണ്ണീർ. വിധികർത്താക്കൾ ശുദ്ധരാകാതെ പോകുന്നേരം പണവും ആഡംബര പ്രൗഢിയും കാട്ടാൻ മാത്രം യുവവേദിയെ ലക്ഷ്യമിടുന്നു ചിലരൊക്കെ. കഥയും കവിതയും പ്രസംഗമേളങ്ങളും നിറയാ സദസ്സുമായി നിൽക്കുന്ന യുവവേദി. കഥയും കവിതയും പ്രസംഗമേളങ്ങളും നിറയാ സദസ്സുമായി നിൽക്കുന്ന യുവവേദി. എങ്കിലും അപാരമാം കഴിവുള്ളവർ എന്നും കാലത്തെ അതിജീവിക്കും, പ്രശസ്തരായും മാറും. കൗമാരപ്രതിഭകൾ മാറ്റുരക്കട്ടെ, വീണ്ടും വേദിക നിറയട്ടെ, ഉത്സവം തുടരട്ടെ. കൗമാരപ്രതിഭകൾ മാറ്റുരയ്ക്കട്ടെ, വീണ്ടും വേദികൾ നിറയട്ടെ, ഉത്സവം തുടരട്ടെ.